രാജ്യവ്യാപകമായ പ്രതിഷേധവും തീർത്ത് അന്നദാതാക്കളായ കർഷകർ. ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കയോടുകൂടി നാം നോക്കിയിരുന്ന ബുറേവി ചുഴലിക്കാറ്റ് തീവ്ര ന്യൂനമർദ്ദമായും അതിനുശേഷം ശക്തി കുറഞ്ഞുള്ള ന്യൂനമർദ്ദവുമായും ആയിരിക്കും കേരളത്തിലേക്ക് പ്രവേശിക്കുക എന്ന വിവരങ്ങൾ നിലനിൽക്കവെയാണ് ഇപ്പോൾ തീവ്രത ഒഴിഞ്ഞെങ്കിലും ആശങ്ക മാറുന്നില്ല എന്നത്. എന്താണ് തീവ്രത ഒഴിഞ്ഞെങ്കിലും ആശങ്ക മാറാത്തതിന് കാരണം? തിരുവനന്തപുരത്ത് അല്പം മുമ്പ് ഞാൻ സ്റ്റുഡിയോയിലേക്ക് കയറുന്നതിന് ഏതാണ്ട് മിനിറ്റുകൾക്ക് മുമ്പ് വരെയും ശക്തമായ മഴയും കാറ്റും ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരിയ ശമനമുണ്ട്. അതായത് തമിഴ്നാട്ടിലും തിരുവനന്തപുരത്തും മഴയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശങ്കയായി കാണുന്നത്. നമുക്കറിയാം ബുറേവിയുടെ വേഗത സംബന്ധിച്ച് 75 കിലോമീറ്ററിൽ അധികം 110 കിലോമീറ്ററിൽ ഓളം ശക്തിയിലാണ് അത് വീശിയടിക്കുക എന്ന തരത്തിലേക്കുള്ള പല രീതിയിലുള്ള പ്രവചനങ്ങളുണ്ടായിരുന്നു, ശാസ്ത്രീയമായ നിഗമനങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ശക്തി ലൂട്ടായി, അതിൻ്റെ ശക്തി ചോർന്നുപോയി. അത് ഇപ്പോൾ രാമനാഥപുരത്തേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇനി അത് വളരെ ശക്തി കുറഞ്ഞ് മാത്രമായിരിക്കും തിരുവനന്തപുരം തെക്കൻ കേരളത്തിൻ്റെ ഭാഗങ്ങളിലൂടെ കടന്നു പോവുക. പക്ഷേ ഈ ഒരു ഘട്ടത്തിലാണ് തമിഴ്നാട്ടിലും തിരുവനന്തപുരത്തും മഴ ഉണ്ടാകുന്നത്. കാറ്റും മഴയും അതിശക്തമായ മിന്നലും ഒക്കെ വ്യാപകമായി കാണുന്നു. എന്നാൽ അത് തുടരെ ശക്തിയായി നിൽക്കുന്ന ഒരു പ്രതിഭാസം കാണുന്നില്ല എങ്കിൽ പോലും കനത്ത ജാഗ്രതയിലാണ് സംസ്ഥാനം. കാരണം ഒരുപക്ഷെ മഴ നിന്ന് തുടർന്നാൽ കാറ്റോ അല്ലെങ്കിൽ അതിശക്തമായ കാറ്റോ അല്ലെങ്കിൽ അതിശക്തമായ മഴയോ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട തിരമാലയുടെ ഉയർച്ച, ഇതൊന്നുമല്ല, നിരന്തരമായി ഈ ന്യൂനമർദ്ദം ഒരുപക്ഷെ ദുർബലമാണെങ്കിൽ പോലും ഈ ന്യൂനമർദ്ദം മൂലം മഴ നിന്ന് പെയ്താൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകും, ഉയർന്ന പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാകും. അതാണ് പ്രധാനപ്പെട്ട ആശങ്ക. ഈ ബുറേവി ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട പ്രവചനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലുള്ള വസ്തുത ആശങ്കയ്ക്ക് വകയില്ല എന്നാണെങ്കിൽ പോലും അവിടെ ഭീകരമായ ചില ആശങ്ക ഒളിഞ്ഞിരിക്കുന്നത് മഴ നിന്ന് പെയ്യുമോ എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് കനത്ത ജാഗ്രതയിലാണ് സംസ്ഥാനം. ആ വാർത്തയൊന്ന് കാണാം ഏറ്റവും ഒടുവിലത്തെ. നാളെ പുലർച്ചെയോടെ മാത്രമേ അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയ ബുറേവി തെക്കൻ തമിഴ്നാടിൻ്റെ തീരത്തെത്തൂ. ചുഴലിക്കാറ്റിൻ്റെ ആശങ്ക ഒഴിഞ്ഞതോടെ ആശ്വാസത്തിലാണ് തീരനിവാസികൾ. സുനാമി 2012 പിറക് ഒരു വർഷം ഒരു പ്രോബ്ലം. ഇന്ന വർഷം ഡിസംബറിൽ 1-ാം തീയതി 2-ാം തീയതി 3-ാം തീയതി തമിഴ്നാട് സർക്കാർ വന്ന് ഇന്ന് പുയൽ മുന്നെച്ചരിക്ക ரொம்ப കൺട്രോൾ പണി ആക്ഷൻ എടുത്താങ്ക. അതിനാൽ ഇത് വരാതിനാല 100-ക്ക് 100 നമുക്ക് സന്തോഷം തന്നെ. പബ്ലിക്ക് എന്ത് ബാധിപ്പില്ല, ടൂറിസ്റ്റുക്ക് എന്ത് ബാധിപ്പില്ല, വ്യാപാരം കച്ചവടം തന്നെ കുറവ്. അതിനാൽ നിങ്ങൾ പ്രാബ്ലമില്ല, അത് വന്ന് ദൈവത്തിന് തന്നെ നന്ദി ചൊല്ലണം. കടൽക്ഷോഭ ഭീഷണി ഉണ്ടായിരുന്നതിനാൽ സഞ്ചാരികൾക്ക് കടലിലേക്ക് എത്താൻ അനുവാദം ഉണ്ടായിരുന്നില്ല, കടകളും അടപ്പിച്ചിരുന്നു. കോവിഡ് സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയ വ്യാപാരികൾക്ക് ചുഴലിക്കാറ്റിൻ്റെ ഭീഷണി ഒഴിഞ്ഞത് വലിയ ആശ്വാസമായി. ചുഴലിക്കാറ്റിൻ്റെ മുന്നറിയിപ്പിനെ തുടർന്ന് 10,000 പേരെ തമിഴ്നാട്ടിൽ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ബുറേവി ചുഴലിക്കാറ്റ് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയതിൻ്റെ ആശ്വാസത്തിലാണ് തീരദേശവാസികൾ. പക്ഷേ വരുന്ന മണിക്കൂറുകളിൽ ശക്തമായ മഴ മുന്നിൽ കണ്ടുകൊണ്ട് അതീവ ജാഗ്രതയിലാണ് തമിഴ്നാടിൻ്റെ തീരങ്ങൾ. ക്യാമറ പേഴ്സൺ RK കുമാറിനൊപ്പം കന്യാകുമാരിയിൽ നിന്നും ഗോകുൽ VS. പ്രതീക്ഷിച്ചത്ര ഭീഷണിയില്ലെങ്കിൽ പോലും ആശങ്ക തീരെ ഒഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം മഴയുമായി ബന്ധപ്പെട്ടാണത്. ശക്തമായ കാറ്റുണ്ടാകില്ല, അത് ന്യൂനമർദ്ദമായി മാറുന്നു. പക്ഷേ മഴ എന്നത് ഒരു ഭീഷണിയായി തന്നെ നിലനിൽക്കുന്ന ഘട്ടമുണ്ട്. ബുറേവിയുടെ ഏറ്റവും പുതിയ അപ്ഡേഷൻ നമുക്ക് നൽകാം തുടർന്നുള്ള നിമിഷങ്ങളിൽ. ഇപ്പോൾ നമുക്ക് മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് കൂടി പോകാം. അതായത് ചെന്നിത്തലയുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത. പ്രതിപക്ഷ നേതാവല്ലേ നവോത്ഥാന കേരളത്തെ പ്രതിഫലിപ്പിക്കേണ്ടതിൻ്റെ ഒരു ദൗത്യം ആധുനിക കാലത്ത് ചെന്നിത്തലയ്ക്കില്ലേ എന്നൊക്കെ നാം ചോദിക്കും. പക്ഷേ ജാതി പറഞ്ഞിട്ടാണ് ചെന്നിത്തല ഒരു സ്ഥാനാർത്ഥിയെ, വിമത സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കുന്നത്. എങ്ങനെയാണ്, ഒരേ കരയോഗമല്ലേ ഇത് സൂചിപ്പിക്കുന്നത് എന്താണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന നമുക്കൊക്കെ അറിയാനാകും. ജാതി ഓർമ്മിപ്പിക്കുകയാണ് ചെന്നിത്തല. ഇത് കേവലം അഭ്യൂഹങ്ങളോ കേവലം ഏതെങ്കിലും മാധ്യമങ്ങൾ രചിക്കുന്നതോ അല്ല, മറിച്ച് ഇത് ചെന്നിത്തല തന്നെ വിമത സ്ഥാനാർത്ഥിയെ പിൻവലിക്കാനായി വിളിച്ച ഫോൺ സംഭാഷണം പുറത്താകുന്നൊരു ഘട്ടത്തിലാണ് ചെന്നിത്തല പരസ്യമായി ജാതി പറയുന്നത്.
നമ്മൾ കേൾക്കേണ്ടിയും കാണേണ്ടിയും വരുന്ന ദുരവസ്ഥ. ചെന്നിത്തലയ്ക്ക് ഇത് പാടുണ്ടോ? പ്രതിപക്ഷ നേതാവെന്ന ഉന്നത സ്ഥാനത്തിരിക്കുമ്പോൾ ജാതി പറഞ്ഞിട്ട് ഇത്തരത്തിൽ പെരുമാറാൻ പാടുണ്ടോ എന്ന ചോദ്യം പോലും നമ്മളുടെ ഉള്ളിൽ നിന്ന് ഉയരുന്നതാണ്. നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം. ഹലോ സാറേ. എന്തോ ഞാൻ വിളിക്കാതിരുന്ന, എനിക്കൊരു വിഷമം കൊണ്ട് വിളിക്കാതിരുന്നതാണ്. ഞാൻ രഞ്ജിനിയോട് കഴിഞ്ഞ തവണ പറഞ്ഞത് കൊണ്ട്, ഇത്തവണ തരാമെന്ന് പറഞ്ഞത് കൊണ്ട്, തരാൻ പറ്റാത്തതിലുള്ള വിഷമം കൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. സാറേ തരാൻ പറ്റാത്തത്, അത് ഈ മണ്ഡലം പ്രസിഡന്റിന് സീറ്റ് കൊടുക്കണമെന്നൊക്കെയുള്ള ഇത് വന്നപ്പോഴേ. സാറേ മണ്ഡലം പ്രസിഡന്റിന് സ്ഥാനം വേണ്ട, പുള്ളിക്കാരി മത്സരിക്കുന്നില്ല വേറൊരു നിയോജന മണ്ഡലത്തിൽ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാരും കൂടെ നിർബന്ധിച്ച് നിർത്തിയാണ് ആ പുള്ളിക്കാരി എന്നോട് പറഞ്ഞത്. എല്ലാരും കൂടെ കമ്മിറ്റിക്കാരെല്ലാം കൂടെ പറഞ്ഞു, അത് സത്യ. എന്നോട് പറഞ്ഞു, രഞ്ജിനി ഞാനും ഒരു കരയോഗമാണ്, ഞങ്ങള് തമ്മിൽ അങ്ങനെ വഴക്കിലില്ല. നമുക്ക് പറഞ്ഞ സത്യമാണ് കാര്യം പറയാൻ പാടില്ല. ചേച്ചി അന്ന് വരെ എന്നോട് പറഞ്ഞു ഞാൻ മത്സരിക്കത്തില്ല, രഞ്ജിനി എനിക്ക് മത്സരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആലോചിച്ചിട്ടേ വെക്കത്തുള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ എല്ലാരും കൂടെ ഞാൻ പറഞ്ഞു, രഞ്ജിനി കഴിഞ്ഞ തവണ ഞാൻ മത്സരിക്കാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞാണ് അടുത്ത തവണ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. എനിക്ക് അതുകൊണ്ട് അഭിപ്രായം പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എല്ലാരും കൂടെ പറഞ്ഞ് മണ്ഡലം പ്രസിഡന്റ് സീറ്റ് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ ഇപ്പൊ നാട്ടിലുള്ളവരെല്ലാരും കൂടെ എന്നോട് ചോദിച്ചാൽ അതേ ചോദ്യം അതാ, രഞ്ജിനിക്ക് കഴിഞ്ഞ പ്രാവശ്യം സാറ് വാക്ക് പറഞ്ഞല്ലേ, എന്നിട്ട് പിന്നെ എന്തുകൊണ്ട് ഈ പ്രാവശ്യം തന്നില്ല? ഇതൊന്നും അവരുടെയൊക്കെ പറഞ്ഞാൽ അവരാരും വിശ്വസിക്കത്തില്ല. നാട്ടുകാരെല്ലാരും എന്നോട് നിരന്തരം ചോദിക്കുന്നു, നിങ്ങൾ നിക്കുന്നില്ലേ സാറ് നിന്നോട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലേ ഓഫർ, എന്നിട്ട് പറഞ്ഞിട്ട്. അപ്പൊ അത് പറയുമ്പോ ശരിക്കും പറഞ്ഞാൽ തുല്യമാ, കാരണം അതുപോലെ മാനസിക ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. നാട്ടിലിറങ്ങുമ്പോ ആളുകൾ എന്നോട് ചോദിക്കുന്നത്, വ്യക്തികൾ എടുത്തു ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾക്ക് സീറ്റ് തന്നാൽ തരാത്ത എന്താണ്, അതിന്റെ കാരണം എന്താണെന്ന് പറയാൻ. മണ്ഡലം പ്രസിഡന്റ് വന്ന് സീറ്റ് കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ഒരാളിനെ രാമകൃഷ്ണനെ അവിടെ വെച്ചപ്പോ മിഞ്ഞു ഇവരെ കൂടെ വെക്കേണ്ട സ്ഥിതി ഉണ്ടായി പാർട്ടിക്ക്. അതാ പറ്റിയത്, അല്ലാണ്ട് മനഃപൂർവ്വം ഒരിക്കലും അല്ല. രഞ്ജിനി വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും പാർട്ടി സ്ഥാനങ്ങളൊക്കെ തരാം. വേണ്ട സാറേ, എനിക്ക് ഇനി സ്ഥാനം ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്റെ നാട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടിയാ നിക്കുക, ഞാൻ ഇത് അവസാനമായിട്ട് നിക്കുകയുമാണ്. ഞാൻ ഇനി ഇതിന്റെ പേരിൽ നിക്കത്തുമില്ല, ജയിക്കുന്നെങ്കിൽ ജയിക്കുക, തോക്കുന്നേ തോക്കുക, അത് വേലായ സ്വാമിയുടെ ഒരു തീരുമാനമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം സാറ് പറഞ്ഞ വാക്ക് മറന്നുപോയി സാറ്. സത്യമാണ്, ഇങ്ങനൊരു പ്രശ്നം വന്നു പോയത് കൊണ്ടാണ് മണ്ഡലം പ്രസിഡന്റ്മാർക്ക് രണ്ടുപേർക്കും സീറ്റ് കൊടുക്കണം എന്നുള്ള ഒരു ഇത് വന്നപ്പോഴാണ് ഇങ്ങനെ പറ്റിയത്. അതാ പുള്ളിക്കാരി ഇല്ല സാറേ, ഞാൻ നിന്നു, ഞാൻ പത്രിക ഇനിയും പിൻവലിക്കത്തില്ല സാറേ. ഞാൻ ഒന്ന് ഇല്ല, ഞാൻ കൊടുത്തു ഇന്ന് സാറിന് അറിയാം. സാർ അത് അറിഞ്ഞതാ നേരത്തെ, ദീപു വളരെ നേരത്തെ തന്നെ സംസാരിച്ചു. ഞാൻ ദീപുവിനോട് ആകുന്ന പറഞ്ഞു, ദീപു 19 എന്നോട് എത്ര ദിവസം ആ പിന്നെ ലിസ്റ്റ് പോന്നിടം വരെ എന്നോട് പറഞ്ഞു, രഞ്ജിനി ചേച്ചിയാ പറഞ്ഞേച്ച് അവസാനം വന്ന് നമ്മളെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്തുന്ന പണി. ഇവിടുന്ന് ലിസ്റ്റിൽ നിന്ന് പോയ എന്റെ പേരില്ലാതെ ലിസ്റ്റിലില്ലാത്ത ഒരാളിനെ കൊണ്ടുവന്ന് നിർത്തുക, എന്തുവാ സാറേ ഇത്? ഞങ്ങള് എന്തുവാ, ഞങ്ങൾ വേണ്ട സാറേ, ഞാൻ പത്രം ഇനിയും പിൻവലിക്കത്തില്ലേ. ഇത് രജനിയും രമേശും തമ്മിലുള്ള സംസാരം എന്നതിനപ്പുറത്തേക്ക് ഇത് നൽകുന്ന വലിയ സന്ദേശമുണ്ട്. പ്രത്യേകിച്ച് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ UDFന്റെ നിലയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സാമം വേദം ദണ്ണം ജാതി ഇതൊക്കെ പറഞ്ഞു നോക്കുകയാണ് ചെന്നിത്തല. ഒപ്പം ഏറ്റവും ഒടുവിൽ പത്രിക പിൻവലിച്ചോ കൊടുത്തോ എന്നൊരു നമ്പർ വിടുന്നുണ്ട്, പക്ഷേ അത് രജനി കൈയോടെ പൊക്കുകയും ചെയ്യുന്നുണ്ട്. സാർ അറിഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്ന് പറയുകയും ചെയ്തു. പക്ഷേ അതിനേക്കാളൊക്കെ ഗൗരവം ഇതാണ്, ജാതി പറയുന്നു, നമ്മൾ ഒരേ കരയോഗമല്ലേ എന്ന് പറഞ്ഞു എന്ന് ആ ജാതിയുടെ സമവാക്യം പോലും ആ അർത്ഥത്തിൽ ഉപയോഗിക്കാൻ രമേശ് ചെന്നിത്തല പോലൊരു നേതാവ്, അതും വാർഡ് തലത്തിൽ ഉള്ളൊരു നേതാവിനോട് പറയുകയാണ്. ഈ സംഭാഷണമാണ് പുറത്തെത്തുമ്പോൾ ഒരുപക്ഷെ അത് തെരഞ്ഞെടുപ്പിലൊക്കെ പ്രതിഫലിക്കുന്ന ഒരാഘാതമായി തന്നെ നടക്കും. ഇത് മാത്രമാണോ പ്രതിഫലിക്കുന്നത്? UDFന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം അതുകൊണ്ട് വിഷയമായി, വർഗീയ കക്ഷികളുമായി ബന്ധപ്പെട്ട് ഒരറ്റത്ത് ജാതി പറഞ്ഞ് വിമതരെ പിൻവലിക്കാൻ ശ്രമിക്കുന്നു, ഒരറ്റത്ത് BJPയുമായി LDFനെ തകർക്കാൻ കൂട്ടുകൂടുന്നു, അതിനൊപ്പം തീവ്ര മതവാദ കക്ഷികളായ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി, രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയുമായി ബന്ധമുണ്ടാക്കുന്നു. ഈ ബന്ധം സംബന്ധിച്ച് മുല്ലപ്പള്ളി നിഷേധിക്കുന്നു, അത് MM ഹസൻ മുല്ലപ്പള്ളിയെ തിരുത്തുന്നു.
ഉമ്മൻചാണ്ടി വീണ്ടും സഖ്യമില്ല എന്ന് പറയുന്നു. എന്നാൽ സഖ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഹസൻ വീണ്ടും രംഗത്തെത്തുന്നു. ഇങ്ങനെ ആകെ ചളകുളം. നമുക്ക് ഉമ്മൻചാണ്ടിയും എം എം ഹസനും ഇന്ന് പറഞ്ഞ വാക്കുകളും അതിലെ വൈരുദ്ധ്യങ്ങളും ഒന്ന് കാണാം. യു ഡി എഫിന് തികഞ്ഞ ശുഭപ്രതീക്ഷയാണ്. സാധാരണ ലോക്കൽ ബോഡീസ് ഇലക്ഷനിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്രാവശ്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ കണ്ണൂർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും പോയി നാളെ കണ്ണൂർ പരിപാടിയിൽ കൂടെ പങ്കെടുക്കുമ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് എല്ലായിടത്തും പോയിട്ടുണ്ട്. എല്ലായിടത്തും നല്ല ആവേശവും നല്ല നിലയിലുള്ള പ്രവർത്തനവും നടക്കുന്നു. ഒരു നല്ല വിജയം യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. ഒരു തർക്കവും ഇല്ല. കെ പി സി സി പ്രസിഡന്റും ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഒരു തർക്കവും ഞങ്ങൾക്കില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണച്ചവരും ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ യു ഡി എഫിന്റെ അതേ ശക്തിയിൽ അവരൊറ്റേക്കൊറ്റേക്ക് പോരാടിയവരുമാണ്. ഞങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകിയ പാർട്ടികളും സാമൂഹ്യ ശക്തികളുമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു ബ്രോഡർ ഔട്ട്ലൈനിൽ നീക്കുപോക്കുണ്ടാക്കാൻ പറഞ്ഞത്. ഈ ഞങ്ങളുമായി ഈ നീക്കുപോക്കുണ്ടാക്കിയ എല്ലാവരും ആർ എം പി ആയാലും വെൽഫെയർ പാർട്ടി ആയാലും യു ഡി എഫിനെ വളരെയധികം സഹായിച്ചവരാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് കിട്ടാത്ത മുന്തിരിക്ക പൊളിക്കും എന്നത് മാത്രം. ഇതാണ് ആകെയുള്ള ചിത്രം. ഇതിൻ്റെ രണ്ട് ആ വൈരുദ്ധ്യങ്ങൾ നാം കണ്ടു. ഒരറ്റത്ത് ജാതി പറയുന്നു, മറ്റൊരറ്റത്ത് തീവ്ര മതവാദ കക്ഷികളുമായുള്ള സഖ്യം ഉണ്ടാകുന്നു. ആ സഖ്യം ഉണ്ട് ഇല്ല എന്ന തർക്കങ്ങൾ പ്രമുഖ നേതാക്കന്മാർ തമ്മിൽ പരസ്യമായി നടക്കുന്നു. ഇതാണ് ആകെ ചിത്രത്തിൻ്റെ യു ഡി എഫ് പ്രതിഫലനം എന്നത്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലൊന്നാണ് ഹൈദരാബാദ്. ഹൈദരാബാദിലെ നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ചിത്രമാണ് ബി ജെ പിക്ക് തിരിച്ചടി നൽകുന്നു എന്നുള്ളതാണ്. അതായത് പ്രമുഖ നേതാക്കന്മാർ അമിത്ഷാ അടക്കമുള്ള, യോഗി ആദിത്യനാഥ് അടക്കമുള്ള, ഹൈദരാബാദിൻ്റെ പേര് മാറ്റണം എന്നതടക്കം ഒക്കെ യോഗി പ്രസംഗിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. ഇങ്ങനെ ഈ അർത്ഥത്തിൽ വലിയ നേതാക്കന്മാർ, ബി ജെ പിയുടെ ഏറ്റവും ഉന്നതരായ ദേശീയ നേതാക്കന്മാരൊക്കെ വന്ന് പ്രചരണം നടത്തിയിട്ടും ബി ജെ പിക്ക് അധികാരം പിടിക്കാനായില്ല എന്നുള്ളതാണ് ബി ജെ പിക്ക് തിരിച്ചടിയായി ലഭിക്കുന്നത്. 46 സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് സ്വന്തമാക്കാനായത്. ആകെ ഉള്ളത് 150 സീറ്റുകളാണ്. അതിൽ ടി ആർ എസ്, ചന്ദ്രശേഖർ റാവുവിൻ്റെ ടി ആർ എസ് ആണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഏതാണ്ട് 56 സീറ്റുകളാണ് ടി ആർ എസ് സ്വന്തമാക്കിയത്. രണ്ടാം സ്ഥാനത്തിനായി ബി ജെ പിയും ഒവൈസിയുടെ പാർട്ടിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ 46 സീറ്റുകളോടുകൂടി ഒവൈസി രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷം ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടത് കോൺഗ്രസിൻ്റെ പതനമാണ്. വെറും 2 സീറ്റിൽ കോൺഗ്രസിന് ഒതുങ്ങേണ്ടി വന്നു. നാമാവശേഷമായി കോൺഗ്രസ് എന്ന് തന്നെ പറയാം. പി സി സി അധ്യക്ഷൻ അവിടെ രാജിവെച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ പി സി സി അധ്യക്ഷൻ, തെലങ്കാന പി സി സി അധ്യക്ഷൻ രാജിവെച്ചിട്ടുണ്ട് എന്ന വാർത്ത കൂടി ഈ തെരഞ്ഞെടുപ്പ് ചിത്രവുമായി ബന്ധപ്പെട്ട് കൂട്ടി വായിക്കേണ്ടതാണ്. ഇവിടെ ബാലറ്റ് ചതിച്ചോ എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്. അതായത് ഈ ഹൈദരാബാദ് തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അല്ല, പഴയ പേപ്പർ ബാലറ്റ് വോട്ടിംഗ് രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ബാലറ്റായ ഘട്ടത്തിൽ ബി ജെ പി തോറ്റുപോകുന്നു എന്ന ഒരു ചർച്ച ഒരു പക്ഷേ രാഷ്ട്രീയ ഇന്ത്യയിൽ ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് നാം വസ്തുതയായി കാണേണ്ടതാണ്. അതായത് ബി ജെ പിക്ക് തിരിച്ചടി കിട്ടുന്നു, കോൺഗ്രസ് തകർന്നടിയുന്നു എന്നുള്ള വലിയ കാഴ്ച ഹൈദരാബാദ് നമ്മളോട് പറയുകയാണ്. ഹൈദരാബാദിലെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്കും വിവരങ്ങളിലേക്കും ഒക്കെ നമുക്ക് പോകാം. ഹൈദരാബാദിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി എത്തും. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് മുംബൈ തെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കൂടി ഒന്ന് കാണേണ്ടതുണ്ട്. അവിടെയും ബി ജെ പിക്ക് ഏറ്റത് കനത്ത തിരിച്ചടിയാണ്. അതായത് മഹാരാഷ്ട്ര നിയമസഭാ കൗൺസിൽ തെരഞ്ഞെടുപ്പിലേക്കാണ് വലിയ തിരിച്ചടി ബി ജെ പിക്ക് കിട്ടിയത്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി തോറ്റടിഞ്ഞു എന്ന് തന്നെ പറയാം. 6 ഇടങ്ങളിലേക്കാണ്, 6 മണ്ഡലങ്ങളിലേക്കാണ് ആ അർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ 4 എം വി എ, 1 സ്വതന്ത്രൻ എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ വിവരങ്ങളായി പറയേണ്ടത്. അതായത് മഹാരാഷ്ട്ര നിയമസഭാ കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വെറും 1 സീറ്റിൽ ബി ജെ പി ഒതുങ്ങുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട 6 മണ്ഡലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 4
ഈ കോൺഗ്രസ് ശിവസേന എൻ സി പി സഖ്യം ജയിക്കുന്നു, ഒരിടത്ത് സ്വതന്ത്രൻ ജയിക്കുന്നു, ഒരിടത്ത് മാത്രമാണ് ബി ജെ പി ജയിക്കുന്നത്. അതായത് അഞ്ചിടത്തും ബി ജെ പി വൻ പരാജയം നേരിടേണ്ടി വരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, 50 വർഷത്തിലെ ആദ്യ തോൽവിയാണ് ഇത് സംഭവിപ്പിച്ചിരിക്കുന്നതെന്നുള്ളതാണ്. നാഗ്പൂരും പൂനെയും, നമുക്കറിയാം നാഗ്പൂർ ആർ എസ് എസിൻ്റെ സ്ഥാപക സ്ഥലം, നാഗ്പൂർ അടക്കം ബി ജെ പി തോക്കുന്ന ഒരു കാഴ്ച മഹാരാഷ്ട്ര നമ്മളോട് പറയുന്നു എന്നുള്ളതാണ്. വി എം വി എ, അതായത് മഹാരാഷ്ട്രയിലെ ഈ സഖ്യ സർക്കാർ രൂപീകരിച്ചതിന് ശേഷം, അതായത് കോൺഗ്രസ് എൻ സി പി ശിവസേന സഖ്യ സർക്കാർ രൂപീകരിച്ചതിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ഇത് വല്ലാതെ ശ്രദ്ധ നേടിയിരുന്നു. ഇങ്ങനെയുള്ള ഒരു സ്ഥാനത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി കിട്ടുന്നത്. 50 വർഷത്തിലധികമായി സംഘപരിവാർ കൈയടക്കി വച്ചിരുന്ന നാഗ്പൂർ മണ്ഡലമാണ് എം വി എ പിടിച്ചെടുത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി നാം കാണേണ്ടത്. അതായത് സ്ഥാപക സ്ഥലമായ നാഗ്പൂർ, പൂനെ അടക്കമുള്ളവ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് പോകുന്നു. നോക്കൂ, മുൻ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ അച്ഛൻ ഗംഗാധര റാവു ഫട്നാവിസ് 12 വർഷവും നിതിൻ ഗഡ്കരി 25 വർഷവും പ്രതിദാനം ചെയ്ത മണ്ഡലത്തിൽ നിന്നാണ് തിരിച്ചടിയേറ്റതെന്നുള്ളതാണ്. 1989 നാഗ്പൂരിൽ നിന്ന് നിതിൻ ഗഡ്കരി ആദ്യമായി ജയിച്ചത്. പിന്നീട് 2014 ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിന് മുമ്പ് 4 തവണ അദ്ദേഹം ഇവിടെ നിന്ന് ജയിച്ചിരുന്നു. ഈ അർത്ഥത്തിലുള്ള വലിയ തിരിച്ചടിയാണ് അവിടെ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് നേരിടേണ്ടി വന്നത്. അതൊരു സൂചനയാണ്, അതൊരു സൂചകമാണ്. മുംബൈ തെരഞ്ഞെടുപ്പിൻ്റെ, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പുതിയ ചിത്രം നമുക്കൊന്ന് കാണാം. മഹാരാഷ്ട്ര നിയമസഭാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത പരാജയം. തിരഞ്ഞെടുപ്പ് നടന്ന 6 സീറ്റുകളിൽ ഒരിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാനായത്. 4 സീറ്റുകളിൽ കോൺഗ്രസ് എൻ സി പി ശിവസേന സഖ്യം വിജയിച്ചപ്പോൾ 1 സീറ്റ് നേടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയമുറപ്പിച്ചു. ആർ എസ് എസ് ആസ്ഥാനമായ നാഗ്പൂരിലും ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ പൂനെയിലും പാർട്ടിക്കേറ്റ കനത്ത പരാജയം വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബി ജെ പിയുടെ കുത്തകയായി അവകാശപ്പെട്ടിരുന്ന സീറ്റായിരുന്നു കഴിഞ്ഞ 30 വർഷമായി വിജയിച്ചിരുന്ന നാഗ്പൂർ മണ്ഡലം. മഹാരാഷ്ട്രയിൽ ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും കോൺഗ്രസ് എൻ സി പി ശിവസേന സഖ്യത്തെ പ്രതിരോധിക്കുക എന്നതാണ്. കഴിഞ്ഞ 1 വർഷത്തെ മഹാവികാസഗാദി സർക്കാരിൻ്റെ പ്രകടനത്തെ വിലയിരുത്തുന്ന ഫലമെന്നാണ് എൻ സി പി നേതാവ് ശരത് പവാർ തെരഞ്ഞെടുപ്പ് ഫലത്തോട് പ്രതികരിച്ചത്. പ്രേംലാൽ, കൈലി ന്യൂസ്, മുംബൈ. വയലേലകളിലെ തീയുമായി ഇന്ദ്രപ്രസ്ഥ നഗരത്തെ കിടുകിടാവ് ഉറപ്പിച്ച് കർഷകർ എത്തുകയാണ്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുകയാണ്. വിവിധ ഘട്ടങ്ങളിൽ ബാരിക്കേഡുകൾ ഉയർത്തി തടയാൻ ശ്രമിച്ച കേന്ദ്ര ഭരണകൂടത്തിന് അവരുടെ മുമ്പിൽ, ആ കർഷക ശക്തിക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ടി വരുന്ന കാഴ്ചയൊക്കെ നാം കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതാണ്. 9ാം ദിവസം എത്തുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകതയായി 9 PM പറയുന്നത് കർഷകരുടെ സമരത്തിൻ്റെ ഏറ്റവും ഒരു പുതിയ ദിശ, പ്രതിഷേധത്തിൻ്റെ രാജ്യവ്യാപക സ്വഭാവം കൈവരുന്നു എന്നുള്ളതാണ്. രാജ്യവ്യാപകമായി ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു കർഷകർ എന്നുള്ളതാണ്. ചൊവ്വാഴ്ച രാജ്യത്ത് ഹർത്താലാണ്. അതായത് കാർഷിക നിയമങ്ങൾ കർഷകരെ ബുദ്ധിമുട്ടിക്കുന്ന, കർഷകരെ തകർക്കുന്ന, കോർപ്പറേറ്റുകളെ മാത്രം പിന്തുണയ്ക്കുന്ന, കർഷക സംവിധാനങ്ങളെ താങ്ങുവിലയും അവരുടെ ഗ്രാമീണ ചന്തകളെയും ഒക്കെ അടിച്ചുടയ്ക്കുന്ന ഒരു സംവിധാനം കോർപ്പറേറ്റുകൾക്കായി ഒരുക്കുന്ന ഈ 3 നിയമങ്ങൾ, കർഷക വിരുദ്ധമായ 3 നിയമങ്ങൾ പിൻവലിക്കാതെ ഇനി പിന്നോട്ടില്ല സമരത്തിൽ നിന്ന് എന്ന ആഹ്വാനവുമായിട്ടാണ് നിരവധി ചർച്ച, നിരവധി ഘട്ടങ്ങളിൽ കേന്ദ്ര സർക്കാർ മുമ്പോട്ട് വെച്ചു. പക്ഷേ കർഷകർ പിൻവാങ്ങില്ല. കർഷകരെ പലതും പറഞ്ഞ് ഭിന്നിപ്പിക്കാൻ, പഞ്ചാബ് എന്നും ഹരിയാന എന്നും മറ്റും പറഞ്ഞ് ഭിന്നിപ്പിക്കാൻ നോക്കിയിട്ടും നടന്നില്ല. ഒടുവിലിതാ കർഷക സംഘടനകൾ ശക്തിയായി സമരമുഖത്തേക്ക് നിൽക്കുകയാണ്. കൂടുതൽ കൂടുതൽ, ഏറ്റവും ഒടുവിൽ മധ്യപ്രദേശിൽ നിന്നടക്കം കർഷകർ ഒഴുകിയെത്തുകയാണ്. കേരളത്തിലടക്കം കർഷകർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പന്തം കൊളുത്തുന്നു. ഇങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് നാളെ കർഷക സംഘടന, നാളെയല്ല, ചൊവ്വാഴ്ച കർഷക സംഘടനകൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രത്യേകതയായി എടുത്തു പറയേണ്ടത് എന്താണ് ഈ കർഷക ഹർത്താലിൻ്റെ, രാജ്യവ്യാപകമായി ഹർത്താലിൻ്റെ പ്രധാനപ്പെട്ട വസ്തുത എന്നത്, പ്രധാനപ്പെട്ട സമര ഘടകമെന്നത് പ്രധാനമന്ത്രിയുടെ കോലം രാജ്യവ്യാപകമായി കത്തിക്കും എന്നുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം രാജ്യവ്യാപകമായി കത്തിച്ചുകൊണ്ടാണ് ഈ ഹർത്താൽ ദിനത്തിൽ കർഷകർ അവരുടെ പ്രതിഷേധം കേന്ദ്ര ഭരണകൂടത്തിനെതിരെ അറിയിക്കുന്നത്. കർഷകരുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കാൻ തയ്യാറാകാത്ത പശ്ചാത്തലത്തിലാണ് ഈ പ്രക്ഷോഭ പരിപാടികൾ ശക്തമാക്കാനായി കർഷക സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രക്ഷോഭകർ കോലം കത്തിക്കുന്നതിനൊപ്പം പ്രതിഷേധത്തിൻ്റെ ഭാഗമായി രാജ്യത്തുടനീളം അവർ കർഷകരുടെ
പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അറിയിക്കും. ഒപ്പം രാജ്യ തലസ്ഥാനത്തേക്കുള്ള എല്ലാ റോഡുകളും തടയും. ഒന്ന്, പ്രധാനമന്ത്രിയുടെ കോലം കത്തിക്കും. രണ്ട്, രാജ്യ തലസ്ഥാനത്തേക്കുള്ള എല്ലാ റോഡുകളും തടയും. ഡൽഹി അതിർത്തികളിൽ പ്രതിഷേധിക്കുന്ന കർഷകർ ഈ അർത്ഥത്തിൽ ഭീഷണി മുഴക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധം മുഴക്കിയിരിക്കുന്നു. അവരുടെ ആവശ്യം ആ അർത്ഥത്തിൽ അവർ പിടിച്ചു വാങ്ങാൻ തയ്യാറെടുക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി സമരമുഖത്ത് തുറക്കുന്നത്, രാജ്യത്തെ എല്ലാ ടോൾ ഗേറ്റുകളും ഉപരോധിക്കും, ടോൾ പിരിവുകൾ അനുവദിക്കില്ല എന്നാണ് കർഷകർ വ്യക്തമാക്കിയത്. അങ്ങനെ കേന്ദ്ര സർക്കാർ ജനങ്ങളെ പിഴിയുന്ന ആ നടപടിയിലേക്ക്, കോർപ്പറേറ്റ് അനുകൂലമായ നടപടികളിലേക്ക് പോകാനാകില്ല, ഞങ്ങൾ ടോൾ പിരിവുകൾ തടയും എന്നും കർഷകർ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ കൊലം കത്തിക്കും, ഡൽഹിയിലേക്കുള്ള റോഡുകൾ തടയും, ഒപ്പം ടോൾ പിരിവുകൾ തടയും എന്നുള്ളതും കർഷകർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ കർഷകദ്രോഹ നയങ്ങൾ പിൻവലിക്കാതെ ഇത്തരം സമരപരിപാടികളിൽ നിന്ന് പിന്മാറില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ശക്തമായ സമരപരിപാടികൾ, ഇതൊരു സൂചനാ സമരം മാത്രമായിട്ടാണ് കാണുന്നത്, ഇനി വരാനിരിക്കുകയാണ് അതിശക്തമായ സമരങ്ങൾ, ഹർത്താൽ അടക്കമുള്ള സമരങ്ങളിലേക്ക് പോകുന്നത് പോലും ആ അർത്ഥത്തിലൊരു ഒരു ഒരു വാതിൽപ്പടി മാത്രമാണ് എന്നാണ് കർഷകർ പറയുന്നത്. കർഷകരുമായി ബന്ധപ്പെട്ട സമരത്തിൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ അറിയാം. കാർഷിക നിയമങ്ങൾ ഭേദഗതി ചെയ്യാമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശം മുന്നോട്ട് വെച്ചെങ്കിലും നിയമങ്ങൾ പിൻവലിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് കർഷകർ. ചർച്ച പരാജയപ്പെട്ടതോടെ നാളെ ഉച്ചയ്ക്ക് കർഷകരുമായി കേന്ദ്ര സർക്കാർ വീണ്ടും ചർച്ച നടത്തും. അതിനു മുന്നോടിയായി കർഷകരുടെ യോഗവും ചേർന്നു. നിയമ ഭേദഗതി വരുത്തുമെന്ന് വാഗ്ദാനം നൽകിയാലും സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കിയ സംഘടനകൾ സമരം കൂടുതൽ ശക്തമാക്കുമെന്ന മുന്നറിയിപ്പ് നൽകുന്നു. കേന്ദ്ര സർക്കാരിന് സമരം അവസാനിപ്പിക്കണമെന്നില്ലെന്നും ചർച്ച ചെയ്ത് നീട്ടിക്കൊണ്ടു പോകാനാണ് ശ്രമമെന്നും കിസാൻ സഭ നേതാവ് കൃഷ്ണപ്രസാദ് വിമർശിച്ചു. ഈ സ്വകാര്യ കോർപ്പറേറ്റുകൾക്ക് ടാക്സ് ഇല്ലാതെ മാർക്കറ്റ് നടത്താം എന്നുള്ളതിൽ നിന്ന് മാറി അവർ ഗവൺമെൻറ് മാർക്കറ്റിലുള്ളതുപോലുള്ള ടാക്സ് സ്വകാര്യ മേഖലയിൽ നിബന്ധന ഉറപ്പുവരുത്തുന്ന നടപടിയെടുക്കാൻ തയ്യാറാണ് എന്നവർ പറഞ്ഞു. രണ്ടവർ പറഞ്ഞത് അവിടെ ഈ പറഞ്ഞ MSPയുമായി ബന്ധപ്പെട്ട കാര്യം അത് ഇപ്പോൾ നിയമത്തിലില്ല, അപ്പോൾ നിയമത്തിൽ ആ വ്യവസ്ഥ ഉൾപ്പെടുത്താൻ വേണ്ടി അവർ തയ്യാറാണ് എന്നാണ് അവരുടെ മറ്റൊരു നിലപാട് അവർ അറിയിച്ചത്. അതേസമയം കർഷക സമരങ്ങൾക്ക് പിന്തുണയുമായി CITU ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയനുകളും രംഗത്തെത്തി. സമരം 9-ാം ദിവസത്തിലേക്ക് കടന്നതോടെ കൂടുതൽ ശക്തിപ്പെട്ടു. പ്രതിഷേധക്കാർ സിംഗു അതിർത്തിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു. നാളെ രാജ്യവ്യാപകമായി മോദിയുടെ കോലം കത്തിക്കാനും ആഹ്വാനം നൽകിയിട്ടുണ്ട്. കൈരളി ന്യൂസ്, ദില്ലി. കർഷകർ വിട്ടുകൊടുക്കില്ല, കർഷകർ പിൻവാങ്ങില്ല. തങ്ങളുടെ ജീവിതമാർഗത്തിന് അന്നദാതാക്കളുടെ അന്നം മുട്ടിക്കുന്നവർക്കെതിരെ കൃത്യമായ സമര പരിപാടികൾ ആസൂത്രണം ചെയ്യും. കേന്ദ്ര സർക്കാരിൻ്റെ ആ നയങ്ങളെ തിരുത്തിക്കും, മുട്ടുമടക്കിപ്പിക്കുമെന്നാണ് കർഷകർ പറയുന്നത്. ചൊവ്വാഴ്ച രാജ്യവ്യാപകമായി ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കർഷകർ. നരേന്ദ്രമോദിയുടെ കോലവും കത്തിക്കും. ഇനി നമുക്ക് കർഷകരെ കേന്ദ്ര സർക്കാർ ഒരറ്റത്ത് പീഡിപ്പിക്കുമ്പോൾ നോക്കൂ, ഇവിടെ ക്രിസ്മസിൻ്റെ സൗജന്യ കിറ്റ് വിതരണം ചെയ്യുകയാണ്. അപ്പുറത്ത് ദിവസം പാൻഡമിക് സീസണിൽ മഹാമാരിയുടെ കാലത്ത് ഒരു ദയയുമില്ലാതെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില വർദ്ധിപ്പിക്കുന്നു, ഗ്യാസ് സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസവും വർദ്ധിപ്പിച്ചു 50-ഉം 55-ഉം രൂപയൊക്കെ. വാണിജ്യ സിലിണ്ടറിന് 55, ഗാർഹിക സിലിണ്ടറിന് 50. ഇങ്ങനെ മൊറട്ടോറിയത്തിൻ്റെ കാര്യത്തിൽ ഒരു ഉത്തരവുമില്ല. യാത്രാ ട്രെയിനുകൾ കോവിഡിൻ്റെ സൗകര്യം മാനിച്ച് അതില്ലാതാക്കുന്നു. എല്ലാ അർത്ഥത്തിലും സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു, കർഷകരെ കേന്ദ്ര സർക്കാർ ബുദ്ധിമുട്ടിക്കുന്നു. ഒപ്പം പെട്രോളും ഡീസലിനും ഒക്കെ വില കൂട്ടി ജനങ്ങളെ പിഴിയുന്നു. മൊറട്ടോറിയത്തിൻ്റെ കാര്യത്തിൽ ഒരു മിണ്ടാട്ടവുമില്ലാതെ മൗനം പാലിക്കുന്നു. ഈ അർത്ഥത്തിലൊക്കെ കേന്ദ്ര സർക്കാർ തുടങ്ങുമ്പോഴാണ് വയറ് മുറുക്കിയെടുത്ത് ഒരു കൊച്ചു സംസ്ഥാനം, ഒരു കൊച്ചിടം തുരുത്തായി തീർക്കുന്നത്. ക്രിസ്മസിനും സൗജന്യ കിറ്റ് ഈ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നു എന്നുള്ളത് നമുക്കറിയാം. ഈ മഹാമാരിയുടെ കാലത്ത് എത്ര കിറ്റുകളാണ് അതും വെള്ളക്കാർഡുള്ളവർക്ക് പോലും വിതരണം ചെയ്തത്. അന്നം മുട്ടിച്ചില്ലല്ലോ ഈ സർക്കാർ കോവിഡ് കാലത്തെന്ന് നിരവധി കർഷകർ പറയുന്നത്. അത് കഴിഞ്ഞ ദിവസം സംവിധായകനും തിരക്കഥാകൃത്തുമായ രഞ്ജിത്തും സൂചിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കൂടിയാണ് ക്രിസ്മസിൻ്റെ സൗജന്യ കിറ്റ് രംഗത്തെത്തുന്നത്. അതിൻ്റെ വിതരണം പുരോഗമിക്കുകയാണ്. 10 ഇനങ്ങളാണ് കിറ്റിലുള്ളത്. 10 ഇനങ്ങളാണ് കിറ്റിലുള്ളത്. കോവിഡിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ സൗജന്യമായി നൽകുന്ന ക്രിസ്മസ് കിറ്റിൻ്റെ 10 ഇനങ്ങളാണുള്ളത്. അതിൽ ഇപ്പോൾ ആദ്യഘട്ടം എന്നത് മഞ്ഞക്കാർഡുടമകൾക്കാണ് നൽകുന്നത്. ഭക്ഷ്യക്കിറ്റ് മഞ്ഞക്കാർഡുടമകൾക്കാണ് ആദ്യം വിതരണം ചെയ്യുന്നത്. ഭക്ഷ്യക്കിറ്റ്, സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണത്തിൻ്റെ ആ വാർത്ത കൂടി കാണാം. കോവിഡ് ദുരിതകാലത്ത് സർക്കാർ സൗജന്യമായി വിതരണം ചെയ്യുന്ന ഭക്ഷ്യക്കിറ്റ് ഈ മാസം ക്രിസ്മസ് കിറ്റായാണ് നൽകുന്നത്. 10 ഇനം ഉൽപ്പന്നങ്ങളടങ്ങിയതാണ് കിറ്റ്.
പഞ്ചസാര, കടല, ചെറുപയർ, ഉഴുന്ന് എന്നിവ 500 ഗ്രാം, നുറുക്ക് ഗോതമ്പ് 1 കിലോ, വെളിച്ചെണ്ണ 1/2 ലിറ്റർ, തുവരപ്പരിപ്പ്, തേയില, മുളകുപൊടി എന്നിവ 200 ഗ്രാം വീതം, ഒരു തുണിസഞ്ചി എന്നിവ ക്രിസ്മസ് കിറ്റിലുണ്ട്. റേഷൻ കടകൾ വഴിയുള്ള സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണം വലിയ ആശ്വാസമാണെന്ന് ഗുണഭോക്താക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് കോവിഡ് കാലമായത് കാരണം ജോലിക്കൊക്കെ പോവാതെയും വീട്ടിലിരിക്കുന്ന ആളുകൾ നിരവധിയുണ്ട്, കുടുംബങ്ങൾ നിരവധിയുണ്ട്. അവർക്ക് ഈ കിറ്റ് വളരെ ആശ്വാസമാണ്. ഇപ്പോൾ ഈ സമയത്ത് കിട്ടിയത് വലിയ സന്തോഷം തന്നെയാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് ദാരിദ്ര്യം ഇല്ലാതാക്കി തന്ന ഗവൺമെന്റിനോട് നന്ദി. നമ്മളെപ്പോലുള്ള സാധാരണക്കാരനും അതിൻ്റെ താഴോട്ടുള്ളവർക്കും ഈ കിറ്റും റേഷൻ ഷോപ്പിൽ അരിയുമാണ് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഡിസംബർ മാസത്തിലെ കിറ്റിൽ ഖാദി മാസ്ക് വിതരണം തീരുമാനിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക തടസ്സം കാരണം മാസ്ക് വിതരണം പിന്നീടാവും ഉണ്ടാവുക. ഓഗസ്റ്റ് മാസം വരെ തീരുമാനിച്ചിരുന്ന കിറ്റ് വിതരണമാണ് സർക്കാർ ഡിസംബർ വരെ നീട്ടിയത്. 482 കോടി രൂപയാണ് ക്രിസ്മസ് കിറ്റ് വിതരണത്തിനായി സർക്കാർ ചെലവിടുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ 368 കോടി രൂപ വീതം സൗജന്യ ഭക്ഷ്യക്കിറ്റിനായി ചെലവഴിച്ചു. കോവിഡ് മഹാമാരി നേരിട്ട പ്രതിസന്ധിയിൽ കേരളത്തിലാരും പട്ടിണി കിടക്കരുതെന്ന തീരുമാനം ഫലപ്രദമായി നടപ്പാക്കുകയാണ് സംസ്ഥാന സർക്കാർ. റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുന്ന സൗജന്യ ഭക്ഷ്യക്കിറ്റ് മനസ്സറിഞ്ഞേറ്റുവാങ്ങുകയാണ് മലയാളികൾ. ക്യാമറാമാൻ ഫിറോഷ് കൂട്ടാളിനൊപ്പം കോഴിക്കോട് നിന്നും AK ലതീഷ്. മോദി സർക്കാർ അവിടെ സാധാരണക്കാരനെ ചവിട്ടി ദ്രോഹിക്കുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ ഇവിടെ സാധാരണക്കാർക്കും വാർദ്ധക്യത്തിലുള്ളവർക്കുമൊക്കെ പെൻഷനും മറ്റുള്ളവർക്ക് അരിയും സാധന സാമഗ്രികളും നൽകി സഹായിക്കുന്നു. ഇതാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ മാത്രം ഒതുങ്ങുന്നതാണോ മോദി സർക്കാരിൻ്റെ അല്ലെങ്കിൽ BJP സർക്കാരിൻ്റെ പാവപ്പെട്ടവരോടുള്ള പീഡനം? അവിടെ മാത്രം ഒതുങ്ങുന്നതാണോ? കേന്ദ്രതലത്തിൽ മാത്രമല്ല, മോദിയുടെ എല്ലാ തരത്തിലുമുള്ള യശസ് ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലേക്ക് ഇവിടെ സംസ്ഥാനത്തും BJP പ്രവർത്തകർ നിൽക്കുന്നു എന്ന കാഴ്ചയാണ് നമുക്കധികം ഇനി അടുത്തതായി കാണേണ്ടത്. കഞ്ഞിയിൽ മണ്ണിട്ട കാവി, അതായത് സംസ്ഥാന സർക്കാർ, നോക്കൂ, എല്ലാ അർത്ഥത്തിലും കേന്ദ്ര സർക്കാർ ഈ മഹാമാരിയുടെ കാലത്തും സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും സഹായിക്കുന്നില്ല, കർഷകരെ ദ്രോഹിക്കുന്നു. ഈ വാർത്തകളൊക്കെ വരുമ്പോൾ സംസ്ഥാനം ഇവിടെ പാവപ്പെട്ടവർക്കും വാർദ്ധക്യത്തിലുള്ളവർക്കുമൊക്കെ പെൻഷനും അരിയും കിറ്റുകളും സൗജന്യമായി നൽകുന്നു. അപ്പോൾ സംസ്ഥാനത്ത് കേന്ദ്രത്തിൻ്റെ ഈ ദ്രോഹ നടപടികളെ ചുവടുപിടിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുകയാണ്. രാഷ്ട്രീയമായി പല വിധത്തിലും തടസ്സപ്പെടുത്തുന്നു എന്നതിനപ്പുറത്തേക്ക് കായികമായി കൂടി തടസ്സപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നാം ഇനി കാണുന്നത്. അതായത് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന പെൻഷൻ്റെ കാര്യം നമുക്കൊക്കെ അറിയാം. ഈ പെൻഷനും തടസ്സപ്പെടുത്തിയാണ് BJP പ്രവർത്തകർ രംഗത്തെത്തിയത്. ആലപ്പുഴയിലാണ് സംഭവം. കൊമ്മാടി വാർഡിൽ പെൻഷൻ വിതരണം ചെയ്യാനെത്തിയ ഉദ്യോഗസ്ഥനെ BJP പ്രവർത്തകർ മർദ്ദിച്ചു. നോക്കൂ, പാവങ്ങൾക്ക് പൈസയുമായി കുടിശ്ശികയില്ലാതെ കൃത്യമായി എത്തിക്കുന്ന, വീടുകളിലെത്തിക്കുന്ന പ്രവൃത്തി സംസ്ഥാനം ചെയ്യുമ്പോൾ അതിനെ തടയിടാൻ BJP പ്രവർത്തകർ രംഗത്തെത്തുന്നു. കായികമായി നേരിടാൻ BJP പ്രവർത്തകർ രംഗത്തെത്തുന്നു. ആലപ്പുഴയിലെ ഈ സംഭവം സൂചിപ്പിക്കുന്ന അതാണ്. മർദ്ദനം ചോദ്യം ചെയ്യാനെത്തിയ നാട്ടുകാരെയും BJP മർദ്ദിച്ചു. പരിക്കേറ്റവർ ആശുപത്രിയിലാണ്. സമീപ വാർഡുകളിൽ പെൻഷൻ വിതരണത്തിനെതിരെ BJP ഭീഷണിയെ തുടർന്നാണ് പെൻഷൻ വിതരണം തടസ്സപ്പെട്ടത് എന്ന വസ്തുത കൂടി ജനങ്ങൾ അറിയണം. ആ വാർത്ത മാസാമാസം സർക്കാർ നൽകി വരുന്ന പെൻഷൻ വിതരണത്തിനെത്തിയ ഉദ്യോഗസ്ഥനെയാണ് ആലപ്പുഴ കൊമ്മാടി വാർഡിൽ വെച്ച് BJP പ്രവർത്തകർ മർദ്ദിച്ചത്. സ്ഥാനാർത്ഥിയുടെ ഭർത്താവടക്കമുള്ള പ്രവർത്തകരാണ് മർദ്ദനത്തിന് നേതൃത്വം നൽകിയത്. ഇത് ചോദ്യം ചെയ്ത നാട്ടുകാർക്കും മർദ്ദനമേറ്റു. ഇവരെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുന്നനുഭവം എൻ്റെ സഹപ്രവർത്തകനായ രഘു ചീപ്പി എന്നൊരു ആശയം ഉണ്ടായിട്ടുണ്ട്. നെഹ്റു ട്രോഫി വാർഡിലെ BJP പ്രവർത്തകരാണ് പുള്ളിയെ മർദ്ദിക്കുന്നതായിട്ട് ഭീഷണിപ്പെടുത്തിയത്. അതുകൊണ്ട് പുള്ളി ആ വാർഡിലെ പെൻഷൻ വിതരണം നിർത്തിവെച്ചിരിക്കുന്നു. പെട്ടെന്ന് സുരേഷ് എന്ന് പറയുന്ന വ്യക്തി കൈ വീശി കല്ലിനിടിക്കരുത്. അങ്ങനെയാണ് ഇത്തരം സംഭവങ്ങളുണ്ടായത്. അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് നാട്ടുകാർ കൂടി, നാട്ടുകാർ മൊത്തം നമ്മുടെ ഒരു സൈഡാണ്. കറക്റ്റായിട്ട് പറഞ്ഞ നാട്ടുകാരെല്ലാം എതിരായി മാറിയിരിക്കുകയാണ്. കാര്യം ഈ കാലഘട്ടത്തിൽ പെൻഷൻ കൊടുക്കാൻ വന്ന ആളെ തടഞ്ഞെന്ന് പറയുന്നുള്ള ഒരു മര്യാദകളായതുകൊണ്ട് എല്ലാവരും നമുക്ക് അനുകൂലമായ രീതിയിലാണ് നിന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പുന്നമട വാർഡിലും പെൻഷൻ വിതരണത്തിനെത്തിയ ഉദ്യോഗസ്ഥനെ BJP പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് ചില വാർഡുകളിൽ പെൻഷൻ വിതരണം ഇപ്പോൾ മുടങ്ങിയിരിക്കുകയാണ്. വികലാംഗർക്കും അതുപോലെ തന്നെ പ്രായമായവർക്കും സർക്കാർ നൽകി വരുന്ന പെൻഷനുകളാണ് BJP ഭീഷണിയെ തുടർന്ന് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്നത്. ഷജഹാൻ, കൈരളി ന്യൂസ്, ആലപ്പുഴ.
കോവിഡുമായി ബന്ധപ്പെട്ട ആശങ്ക നിലനിൽക്കുന്ന വേളയിൽ ഏക സൊല്യൂഷനായി നാം കാണുന്ന കോവിഡ് വാക്സിൻ, അത് ഉടൻ എത്തും എന്നാണ് രാജ്യം പറയുന്നത്. നമുക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്കൊന്ന് പോയാൽ ആഴ്ചകൾക്കുള്ളിൽ വാക്സിൻ എത്തുമെന്നതാണ്. കോവിഡിൻ്റെ വാക്സിൻ കോവിഷീൽഡ് നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്നത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും ഇന്ത്യൻ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്ന് നിർമ്മിക്കുന്ന ഈ വാക്സിൻ. ഒരുപക്ഷെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നിർമ്മിക്കുന്ന വാക്സിൻ ആണ് ആദ്യം ഇവിടെ എത്തുക. അതിനുശേഷം തദ്ദേശീയമായി നാം രൂപപ്പെടുത്തുന്ന വാക്സിൻ വിതരണം ചെയ്യാനാകും. അത് ഏതാണ്ട് ജനുവരിയോട് കഴിയും എന്നുള്ളതായിരുന്നു നേരത്തുള്ള വിവരം. പക്ഷേ ആഴ്ചകൾക്കുള്ളിൽ തന്നെ വാക്സിൻ എത്തും. ആദ്യം ആരോഗ്യ പ്രവർത്തകർക്ക്, പിന്നെ വാർദ്ധക്യം, ഇങ്ങനെ ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടാണ് അത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ആഴ്ചകൾക്കുള്ളിൽ വാക്സിൻ എത്തും എന്നതാണ് പ്രധാനമായും ഇന്ന് പ്രധാനമന്ത്രി സൂചിപ്പിച്ച കാര്യം. അത് രാജ്യത്തെ, ആ വിവരം രാജ്യത്തെ ജനങ്ങളോട് അദ്ദേഹം അറിയിക്കുകയായിരുന്നു. ഇതിൽ ഏറ്റവും വലിയൊരു ആശങ്ക ബാക്കി നിൽക്കുന്നത് പാവപ്പെട്ടവർക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. പാവപ്പെട്ടവർക്ക് ഈ വാക്സിൻ, വലിയ തുകയ്ക്കുള്ള ഈ വാക്സിൻ പാവപ്പെട്ടവർക്ക് കൂടി 1000 രൂപ മുതൽ താഴേക്ക് പല വിധത്തിലായി ഈ വാക്സിൻ്റെ വിലയൊക്കെ പറയുന്നുണ്ട് കോവിഷീൽഡിൻ്റെ. പക്ഷേ ഇതിൻ്റെ ആശങ്ക എന്നത് പാവപ്പെട്ടവർക്ക് ലഭിക്കില്ല. അതിനെന്താണ്? CPIM അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ പറഞ്ഞിരിക്കുന്നത് സൗജന്യമായി ഇത് വിതരണം ചെയ്യണമെന്നാണ്. സൗജന്യമായി വിതരണം ചെയ്താൽ മാത്രമേ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് ഈ വാക്സിൻ ലഭിക്കൂ എന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട, വാക്സിനുമായി ബന്ധപ്പെട്ട ആ അർത്ഥത്തിലെ ഒരാശങ്ക, വർഗപരമായ ആശങ്കയാണ് CPIM മുമ്പോട്ട് വച്ചിരിക്കുന്നത് പാവപ്പെട്ടവർക്ക് ലഭിക്കണം എന്നത്. നമുക്ക് കാണാം അതിൻ്റെ വാർത്ത. രാജ്യത്തെ കോവിഡ് സാഹചര്യം ചർച്ച ചെയ്യാനും വാക്സിൻ നിർമ്മാണ പുരോഗതി വിശദീകരിക്കാനും വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലാണ് ചുരുങ്ങിയ ആഴ്ചകൾക്കകം വാക്സിൻ ജനങ്ങളിൽ എത്തിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ പ്രധാനമന്ത്രി പങ്കുവച്ചത്. എക്സ്പേർട്സ് യേ മാൻകർ ചൽ റഹേ ഹേ കി അബ് കൊറോണ കി വാക്സിൻ കേ ലിയേ ബഹുത് ജ്യാദാ ഇൻതജാർ നഹി കർണാ പഡേഗാ. മാനാ ജാ റഹാ ഹേ കി അഗലെ കുച്ച് ഹഫ്തോ മേ കൊറോണ കി വാക്സിൻ തയ്യാർ ഹോ ജായേഗി. ജൈസേ ഹി വൈജ്ഞാനികോ കി ഹരി ജണ്ടി മിലേഗി ഭാരത് മേ ടീകാകരണ അഭിയാൻ ശുരു കർ ദിയ ജായേഗാ. വാക്സിൻ വിതരണത്തിന് ഇന്ത്യക്ക് വിപുലവും പരിചയസമ്പത്തുമുള്ള ശൃംഖലയുണ്ട്. പൊതുജനാരോഗ്യത്തിന് മുൻഗണന നൽകി വാക്സിൻ്റെ വില നിശ്ചയിക്കും. ആരോഗ്യ പ്രവർത്തകർ, പ്രായമായവർ, കോവിഡ് പ്രതിരോധത്തിൻ്റെ മുൻനിരയിലുള്ളവർ തുടങ്ങിയവർക്ക് ആദ്യം വാക്സിൻ നൽകുമെന്നും മോദി വ്യക്തമാക്കി. വാക്സിൻ സൗജന്യമായി വിതരണം ചെയ്യാതെ പാവപ്പെട്ടവർക്ക് ലഭിക്കില്ലെന്ന ആശങ്ക CPIM രാജ്യസഭാംഗം എളമരം കരീം പ്രധാനമന്ത്രിയെ രേഖാമൂലം അറിയിച്ചു. കോവിഡ് വാക്സിൻ ആവശ്യമുള്ള എല്ലാവർക്കും സൗജന്യമായി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യണം എന്നായിരുന്നു. $10 മുതൽ $35 വരെ വില ഉണ്ടാകും എന്നാണ് ഇന്നത്തെ പ്രസന്റേഷനിൽ കാണുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പകർച്ചവ്യാധികൾ തടയുന്നതിന് ഇന്ത്യ രാജ്യം മുഴുവൻ വലിയ ക്യാമ്പയിൻ ചെയ്ത് എല്ലാവരെയും അവേർനെസ് ഉണ്ടാക്കി വലിയ തോതിൽ പ്രതിരോധ മരുന്നുകൾ സൗജന്യമായി കൊടുത്ത, മലേറിയക്കെതിരായിട്ട് അങ്ങനെ കൊടുത്തതാണ്, പിന്നെ പോളിയോക്കെതിരായിട്ട് അങ്ങനെ ചെയ്തതാണ്. ഇതാണ് ഇന്ത്യയുടെ ഒരു അനുഭവം പണ്ട് കാലത്ത്. ആ രീതിയിൽ ഇതിനെ കാണുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ലോക്സഭയിലെയും രാജ്യസഭയിലെയും കക്ഷി നേതാക്കളാണ് വീഡിയോ കോൺഫറൻസ് വഴിയുള്ള യോഗത്തിൽ പങ്കെടുത്തത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആരോഗ്യമന്ത്രി ഹർഷവർദ്ധൻ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. കൈരളി ന്യൂസ്, ദില്ലി, കോഴിക്കോട്. ഇനി നമുക്ക് ഇന്നത്തെ കോവിഡ്, സംസ്ഥാനത്തിൻ്റെ കോവിഡ് വിവരങ്ങളിലേക്ക് കൂടി ഒന്ന് പോകാം. സംസ്ഥാനത്ത് ഇന്നത്തെ കോവിഡ് വിവരങ്ങൾ എന്താണ്? ഇന്ന് എത്ര പേർക്കാണ് സ്ഥിരീകരിച്ചത് എന്ന വാർത്തയിലേക്ക് കൂടി പോകാം. സംസ്ഥാനത്ത് ഇന്ന് 5718 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 5496 പേർ രോഗമുക്തി നേടി എന്ന വലിയ ആശ്വാസം കൂടിയുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സമ്പർക്ക രോഗികളാണ്. 4991 പേർക്ക് ഇന്നും സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചു എന്നതാണ്. ഈ രോഗം സ്ഥിരീകരിച്ചവരിൽ സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചത് ഈ 4991 പേർക്കാണ് എന്നത് വലിയ ആശങ്ക. ഇപ്പോഴും നാം ജാഗ്രതയോടുകൂടി നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് പറയുന്നത്. ഒരറ്റത്ത് വാക്സിൻ ആഴ്ചകൾക്കുള്ളിൽ വരും എന്ന് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 57456 സാമ്പിളുകൾ നാം പരിശോധിച്ചു. 9.95% ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ്. 29 കോവിഡ് മരണങ്ങളാണ് ഇന്ന് സ്ഥിരീകരിച്ചത് എന്നതാണ് ഇന്നത്തെ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട കോവിഡിൻ്റെ വിവരങ്ങൾ. ദൈവത്തിൻ്റെ വികൃതികളിൽ ഒരു കഥാപാത്രത്തിൻ്റെ ഡയലോഗുണ്ട്, ഞങ്ങൾ ആടും പാടും പക്ഷേ ബന്ധങ്ങൾ അവ കളങ്കപ്പെടുത്താറില്ല എന്ന്. അതിനപ്പുറത്തേക്കുള്ള ഒരു ഗ്രാവിറ്റിയിലുള്ള ഒരു ദുഷ്ടമാനത്തിലുള്ള ഒരു കാര്യമാണ് ഇന്ന് കോഴിക്കോട് നിന്നും കൊയിലാണ്ടിയിൽ നിന്നും എത്തുന്ന വാർത്ത. ബന്ധങ്ങളുടെ ശത്രുക്കൾ, ഒരുപക്ഷേ വിവാഹം, പ്രേമ വിവാഹത്തിനോടുള്ള എതിർപ്പ്, വീട്ടുകാർ സമ്മതിച്ചാലും അമ്മാവന്മാർ സമ്മതിക്കാത്ത അവസ്ഥ. കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് പട്ടാപ്പകൽ ഗുണ്ടാക്രമണം നടത്തിയത്.
അതെന്താണ് കാര്യമെന്നുള്ളതാണ്. അഭിമാന കൊലകൾക്കും അഭിമാന ആക്രമണങ്ങൾക്കും ഒക്കെ വിധേയമായ സംഭവങ്ങൾ നാം കാണാറുണ്ട്. അതിന് സമാനമായ ഒന്നുകൂടിയാണ് ഇവിടെ കൊലപാതകം നടന്നിട്ടില്ല എങ്കിൽ പോലും. പ്രണയിച്ച പെൺകുട്ടിയെ വിവാഹം കഴിക്കാനെത്തിയ വരന് നേരെയാണ് വടിവാൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. ആരാണ് ആക്രമണം നടത്തിയത്? പെൺകുട്ടികളുടെ അമ്മാവന്മാരുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട് പോലീസ്. വാർത്ത കാണാം. കൊയിലാണ്ടി കീഴരിയൂരിൽ വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് വരന്റെ കാർ തടഞ്ഞു നിർത്തി ആക്രമണം നടന്നത്. പ്രണയിച്ച പെൺകുട്ടിയുടെ വീട്ടിലേക്ക് നിക്കാഹിനെത്തും വഴിയാണ് സംഘം ആക്രമിക്കപ്പെട്ടത്. വടിവാളും മറ്റു മാരകായുധങ്ങളും ഉപയോഗിച്ച് പെൺകുട്ടിയുടെ അമ്മാവന്മാരുടെ നേതൃത്വത്തിലായിരുന്നു ഗുണ്ട ആക്രമണം. മരുമകളെ സുഹൃത്തു കൂടിയായ യുവാവ് വിവാഹം കഴിക്കുന്നതിലുള്ള വിരോധമാണ് അക്രമത്തിൽ കലാശിച്ചത്. അക്രമത്തിൽ വരനൊപ്പം എത്തിയ 3 പേർക്ക് പരിക്കേറ്റു. പെൺകുട്ടിയുടെ അമ്മാവന്മാരായ കബീർ, മൻസൂർ എന്നിവരടക്കം 6 പേർക്കെതിരെ കൊയിലാണ്ടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വധശ്രമം, സംഘം ചേർന്ന ആക്രമിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തതെന്ന് റൂറൽ SP ഡോക്ടർ ശ്രീനിവാസ് പറഞ്ഞു. പ്രണയത്തെ തുടർന്ന് കുറച്ചു മാസം മുമ്പ് പെൺകുട്ടി യുവാവിനൊപ്പം പോയിരുന്നു. ഇതേ തുടർന്ന് അമ്മാവന്മാർ യുവാവിനെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഇരുവരും കുട്ടിയുടെ വീട്ടുകാർ സമ്മതം അറിയിച്ച നിക്കാഹിന് വരനും സംഘവും വരുന്നതിനിടെ വടിവാളുമായെത്തി വീണ്ടും ആക്രമിക്കുകയായിരുന്നു. കൈരളി ന്യൂസ്, കോഴിക്കോട്.